നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് പിസ്സയൊക്കെ തയ്യാറാക്കുന്നതിനുള്ള പിസ്സ സോസ് വളരെ ഈസി ആയിട്ട് വളരെ പെട്ടെന്ന് വീട്ടിൽ തന്നെ എങ്ങനെ തയ്യാറാക്കുക എന്നാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ ഒരു പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഇതിലേക്ക് 8 അല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. മീഡിയം സൈസിലുള്ള ഒരു സവാളയും ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. ഇനി ചേർത്ത് കൊടുക്കുന്നത് വറ്റൽമുളകാണ്. ഒരു 4 വറ്റൽമുളക് ഇതുപോലെ നടുവൊന്ന് മുറിച്ചിട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇതിപ്പോൾ ഇവിടെ നല്ല പോലെ തന്നെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഈ ഒരു പാകത്തിന് വഴറ്റിയെടുത്താൽ മതിയാവും. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 4 മീഡിയം സൈസിലുള്ള തക്കാളിയാണ്. അപ്പോൾ നന്നായിട്ട് പഴുത്ത തക്കാളിനെ നോക്കിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. തക്കാളി കട്ട് ചെയ്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി തക്കാളി നല്ല പോലെ തന്നെ വേവിച്ചെടുക്കണം. നന്നായിട്ട് വെന്ത് വരുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഈ ടൈമിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഒരുപാട് ഫ്ലെയിം കൂട്ടി വെച്ച് വേവിച്ചെടുക്കരുത്. അങ്ങനെയാണെങ്കിൽ ഇതിലെ വെള്ളമൊക്കെ വറ്റിപ്പോവും. നമ്മൾ ഇതിലേക്ക് എക്സ്ട്രാ വെള്ളമൊന്നും ചേർക്കുന്നില്ല. ഇതിപ്പോൾ ഇവിടെ നല്ല പോലെ തന്നെ വേവിച്ചെടുത്തിട്ടുണ്ട്. തക്കാളിയൊക്കെ നല്ല പോലെ തന്നെ വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് നല്ല പോലെ തന്നെ ഒന്നും കൂടെ മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ചേർക്കാനുള്ള ബാക്കി ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂണ് കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ 1 ടീസ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. 2-3 ടേബിൾ സ്പൂണ് ടൊമാറ്റോ കെച്ചപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക. എന്നിട്ട് ഒരു 2 മിനിറ്റ് വരെ നല്ല പോലെ തന്നെ ഒന്ന് കുക്കാക്കി എടുക്കുക. ഇതിപ്പോൾ ഇവിടെ നല്ല പോലെ തന്നെ ആയി വന്നിട്ടുണ്ട്. അത്യാവശ്യം എരിവിലാണ് ഞാനിത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് നല്ല എരിവ് വേണ്ടാന്നുണ്ടെങ്കിൽ നമ്മൾ വറ്റൽമുളക് ഇടുന്ന ടൈമിൽ 2-3 മുളക് ഇട്ട് കൊടുത്താൽ മതി. ഇതിപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് കിട്ടേണ്ടത്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ചൂടൊന്ന് പോയതിന് ശേഷം നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിത് അരച്ചെടുക്കുമ്പോൾ ഒരുപാട് പേസ്റ്റാക്കി അരച്ചെടുക്കരുത്. ചെറുതായിട്ടൊന്ന് കറക്കിയെടുത്താൽ മതി. ഇതിപ്പോൾ ഞാനിവിടെ മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമുക്ക് ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഇത് അരച്ചെടുക്കേണ്ടത്. ഒരുപാട് പേസ്റ്റായിട്ട് അരച്ചെടുക്കരുത്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ നമുക്ക് പിസ്സ സോസ് വളരെ ഈസി ആയിട്ട് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ എന്തായാലും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ഈസിയാണ് ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻ്റായിട്ട് അറിയിക്കുക. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ്.